മമ്മമ്മ ഉണ്ട് മിന്നാരം കണ്ട് മിന്നാ മിന്നിയായി വാ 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 ഓ. പുറത്തോ? പുറത്തൊന്നും പോകാൻ പറ്റില്ല. കളിക്കുകയാണെങ്കിൽ ഇവിടെ വീട്ടിന്റെ ഉള്ളിൽ തന്നെ കളിച്ചാ മതി. പുറത്തു പോയി മാത്രം നീ എന്ത് കളിക്കും? ആ ബൊമ്മക്ക് ചോറ് മമ്മക്ക് കൊടുക്കണത് ഇവിടെ വീട്ടിന്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് കൊടുത്താ മതി. അത് പുറത്ത് പോയിട്ട് തന്നെ കൊടുത്ത് കളിക്കണം എന്നൊന്നും ഇല്ല. ഇവിടെ വീട്ടിന്റെ ഉള്ളിൽ തന്നെ കളിക്കി. അത് ശരി, പൂച്ച കോഴി പട്ടി എന്നൊക്കെ കണ്ടിട്ട് നിന്റെ കുഞ്ഞുവാവ മമ്മ കഴിക്കുള്ളൂ. അങ്ങനെ നിന്റെ കുഞ്ഞുവാവ മമ്മ കഴിക്കണ്ട. റിയ, പുറത്തൊന്നും പോവാൻ പറ്റില്ല. എനിക്കിവിടെ അടുക്കളയിൽ പണിയുള്ളതാണ്. നീ പുറത്തുപോയി കളിച്ചാൽ എനിക്ക് നിന്റെ പിന്നാലെ വന്ന് നിൽക്കാൻ പറ്റില്ല. ഓ, അങ്ങനെ ഒറ്റയ്ക്ക് പുറത്തിരുന്ന് കളിക്കേണ്ട അത്രയൊന്നും നീ വലിയ കുട്ടി ആയിട്ടില്ല. പുറത്തുപോയി കളിക്കുകയാണെങ്കിൽ അമ്മ ഉണ്ടെങ്കിൽ മാത്രം തന്നെ പുറത്ത് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ നിന്നെ അവിടെ പുറത്ത് വിട്ടിട്ട് ഞാൻ ഇവിടെ അടുക്കളയിൽ പണി ചെയ്താലേ നിന്റെ അച്ഛൻ വന്ന എന്നെ കൊല്ലും. ഒന്നും കൊള്ളില്ല. നീ ഒന്നും പറയണ്ട. നീ ഇവിടെ തന്നെ കളിച്ചാ മതി. എന്റെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ നിന്നെ പുറത്ത് കൊണ്ടുപോയി കളിപ്പിക്കാം. അപ്പൊ പുറത്തു പോയി കളിച്ചാ മതി. ദറിയ, എനിക്ക് ദേഷ്യം പിടിപ്പിക്കല്ലേ. എനിക്ക് പണിയുണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. മിണ്ടാതെ ഇരിക്കി. അല്ലാതെ പുറത്തു പോണെന്ന് വാശി പിടിച്ചിട്ടിരുന്ന ഞാൻ 2 തല്ല് വെച്ചേരും. അമ്മ ഉണ്ണിട്ട് ചീത്ത പറഞ്ഞു. അമ്മയ്ക്ക് ഉണ്ണിട്ടോട് സ്നേഹമില്ല. ഉണ്ണിക്കുട്ടി ആരോടും മിണ്ടില്ല. എന്താ ഷമീർ, പറഞ്ഞിട്ട് വന്നൂടെ? ഞാൻ പേടിച്ചു പോയി. എടി, എന്തിനാ പേടിക്കുന്നത്? നമ്മുടെ വീട്ടിൽ ഞാനല്ലാതെ വേറെ ആര് വരാനാ? ആരും വരില്ല. അതാ അച്ഛന്റെ ചക്കര ഇവിടെ തന്നെ ഉണ്ടോ? അതെ, നിങ്ങളുടെ ചക്കരി ഉപ്പൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഇരുന്ന് എന്നെ പഴി എടുത്തോണ്ടിരിക്കുവാണ്. എടി, എന്തിനാണ് എന്റെ മകൾ ഇങ്ങനെ പറയുന്നത്? അത് പാവാടി, പച്ച പിന്ത്. ഓ, ഒരു പച്ച പിന്തിനെ കണ്ടാ മതി. എന്തിനായിഷോ അവളെ ചീത്ത പറയണേ? അവള് പാവം ചെറിയ കുട്ടിയല്ലേ. അയ്യോ ഷമീർ, ഞാൻ വേണം വെച്ച് ചീത്ത പറയല്ല. അവൾ എന്താ പറഞ്ഞ് വാശി പിടിക്കണം നിങ്ങൾക്ക് അറിയോ? ഇവിടെ എനിക്ക് അടുക്കളയിൽ ഊരിപ്പെട്ട പണിയുള്ളതാണ്. പക്ഷെ അവളാണെങ്കിലോ പുറത്തുപോയി കളിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചോണ്ടിരിക്കുവാണ്. ഇപ്പൊ ഞാൻ ഇവിടെ അടുക്കളയിൽ പണിയെടുക്കണോ അതോ അവളുടെ പിന്നാലെ പുറത്തുപോയി ഇരുന്ന് കളിക്കാൻ നിൽക്കണോ? ഇത്രേ ഉള്ളൂ കാര്യം. കുറച്ചു നേരം അവളുടെ കൂടെ പുറത്തുപോയി കളിച്ചിട്ട് പിന്നെ വന്ന് പണി ചെയ്യി. ഇപ്പൊ അങ്ങനെ എന്താ ഇവിടെ തലയ്ക്ക് മേലുള്ള പണിയുള്ളത്? ഓ, എന്താ പണിയുള്ളതെന്നാണോ? എന്നാ പിന്നെ ഇവിടെ ചോറും കറിയൊന്നും വെക്കണ്ട. ഞാൻ അവളുടെ കൂടെ പോയിരുന്ന് കളിച്ചോളാം. എന്നാ പിന്നെ വൈകിട്ട് ഭക്ഷണം കഴിക്കാനേ നിങ്ങൾക്ക് പുറത്തുനിന്ന് മേടിച്ചോണ്ട് വരുവോ? പുറത്തുനിന്ന് മേടിക്കാനോ? എടി, ഒരു കുറച്ചു നേരം അവളുടെ കൂടെ പോയി കളിച്ചിട്ട് പിന്നെ വന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നതല്ലേ പറഞ്ഞുള്ളൂ. അതിന് അവളുടെ കൂടെ തന്നെ കളിച്ചിട്ട് ഭക്ഷണമേ ഉണ്ടാക്കാതെ എസ്കേപ്പ് ആവാന്നാണോ നിന്റെ പ്ലാന്? അതെ, ഞാൻ തന്നെ അവളുടെ കൂടെ പോയി കളിക്കും വേണം. പിന്നെ ഇവിടെ ഭക്ഷണവും ഉണ്ടാക്കണം. പിന്നെ വീട്ടിലുള്ള പണി മൊത്തം ചെയ്യണം. എല്ലാം ഞാൻ തന്നെ ചെയ്യണോ അല്ലേ? അല്ലാതെ പിന്നെ അതിനുവേണ്ടി ഞാൻ പുറത്തുനിന്ന് വേറെ ആരെങ്കിലും കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുമോ? ഷമീർ, എടി, നിനക്കൊന്ന് തലയ്ക്ക് വെട്ടായോ? കുട്ടിയുടെ കൂടെ ഒരു കുറച്ചു നേരം കളിക്കുന്നില്ലേ ഞാൻ പറഞ്ഞുള്ളൂ. എനിക്കൊന്നും കളിക്കാൻ പറ്റില്ല. എന്നാ ശരി, ഞാൻ വേറൊരു ഐഡിയ പറഞ്ഞുതരാം. എന്താണ് അത്? ഇപ്പൊ റിയ ഒറ്റയ്ക്കുള്ളത് കൊണ്ടല്ലേ അവള് കളിക്കാൻ നിന്നെ വിളിക്കുന്നത്. ഇതേ ഇപ്പൊ അവൾക്ക് ഒരു കുട്ടി അനിയനോ ഇല്ല കുട്ടി അനിയത്തിയോ ഉണ്ടെങ്കിൽ അവള് മിണ്ടാതെ കളിച്ചോളും. അപ്പൊ അവള് നിന്നെ ശല്യം ചെയ്യില്ല. എങ്ങനെ? എടി കുള്ളി പാറു, നീ എന്താ പറഞ്ഞത്? എടി, ഒലക്ക സൈസ് പോലും ഇല്ല, നിനക്ക് കുഞ്ഞ് അനിയൻ വേണോ? പോടി ഇവിടുന്ന്. എടി ഐഷു, അവൾ എന്താ പറഞ്ഞത് കണ്ടോ? എല്ലാം നിങ്ങളെ പറയണം. അവളുടെ മുമ്പിൽ വെച്ചിട്ട് കുട്ടി അനിയൻ കുട്ടി അനിയത്തി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇനി അവൾക്ക് ഇതേ ഒരു പാട്ടാവും. കുട്ടി അനിയൻ വേണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അതിനാണ് ഐഷുമ്മ ഞാനും പറയുന്നത്. ഒരു കുട്ടിയനിയനെ അവളുടെ കൈ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവള് കുട്ടിയനിയൻ വേണമെന്ന് ചോദിക്കില്ലല്ലോ. എന്താ ഡീല? നോ ഡീല? തേങ്ങ കൊല, എനിക്ക് പണിയുണ്ട്, ഞാൻ പോട്ടെ. എടി നിക്ക്, എനിക്ക് പണിയൊന്നുമില്ല. തങ്കത്തിങ്കൾ നെറ്റിൽ പൊട്ടും ഇട്ട് വെണ്ണിലാവിൻ കണ്ണം തൊട്ട് നെഞ്ചിലാടും ശ്വാസച്ചൂട്ടിൽ കാതൽ കുற்றாലം തേൻകിനിയും തെന്നലായി നിന്നരുകെ വന്നു ഞാൻ കാതിലൊരു മന്ത്രമായി കാകലികൾ മൂലവേ മുത്തത്താല് പെണ്ണേ சேலை நெய்வேன் கண்ணே நாணத்தால் ஓராடை சூடிக்கொள்வேன் நானே ஆலோலம் கிளிமுத்தேவா ஆதிரராவில் உரம்பிலியாய்